പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. തേനിലും മധുരത്തിലെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മോട് ദൈവവചനം ശുശ്രൂഷിക്കുന്നത് ഇവാഞ്ചലിസ്റ്റ് ജോമി ജോസ് പുത്തൻകുരിശാണ്. വളരെ പ്രാർത്ഥനയോടുകൂടെ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. തേനിലും മധുരം വേദമല്ലാതെ ഏതുണ്ടു ചൊൽത്തോഴ, തേനിലും മധുരം വേദമല്ലാതെ ഏതുണ്ടു ചൊൽത്തോഴ, നീ സശ്രദ്ധമിതിലെ സത്യങ്ങൾ വായിച്ചു ധ്യാനിക്കുക തോഴ. തേനിലും മധുരം വേദമല്ലാതെ നേതുണ്ടു ചൊൽത്തോഴ, നീ സശ്രദ്ധമിതിലെ സത്യങ്ങൾ വായിച്ച് ധ്യാനിക്കുക തോഴ. ദൈവ തിരുനാമം എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. വേദപുസ്തകത്തിലെ നമ്മേവരെയും സന്തോഷിപ്പിക്കുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട വാക്യത്തിൽ നിന്ന് ചില ആലോചനകൾ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പ്യർക്ക് എഴുതിയ ലേഖനം 4:4 കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ എന്ന് ഞാൻ പിന്നെയും പറയുന്നു. ഈ ലേഖനത്തിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട വാക്യങ്ങളിൽ ഒരു വാക്യമാണ് ഇപ്പോൾ വായിച്ച ഈ വാക്യം. ഈ വാക്യം നമ്മെ പ്രബോധിപ്പിക്കുന്നത് കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങൾ ഇപ്പോൾ ചിന്തിച്ചേക്കാം, എങ്ങനെയാണ് ഈ ദിവസങ്ങളിൽ സന്തോഷിപ്പാനായിട്ട് സാധിക്കുക, എന്ത് വിരോധാഭാസമാണ് ഞങ്ങളോട് പറയുന്നത്, ഈ കാലഘട്ടങ്ങളിൽ ഈ സമയത്ത് എങ്ങനെയാണ് ഞങ്ങൾക്ക് ഹൃദയം തുറന്ന് സന്തോഷിപ്പാനായിട്ട് ഇടയായിട്ട് തീരുക. എന്നാൽ ഇങ്ങനെ പറയട്ടെ, പ്രഭാതത്തിലെ സുഖശീതളമായ കുളിർകാറ്റ് പോലെ, അഭിഷേക തൈലം പോലെ മൃദുവായിരിക്കുന്ന, ആകാശവിധാനത്തിൽ പാറിപ്പറക്കുന്ന പ്രാവിനെ പോലെ പവിത്രമായ ദൈവവചനം നമ്മളോട് പറയുന്നു, കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുക, സന്തോഷിക്കുക. എങ്ങനെ എനിക്ക് കർത്താവിൽ സന്തോഷിപ്പാനായിട്ട് സാധിക്കും? ചില കാര്യങ്ങൾ ദൈവവചനത്തിൽ നിന്ന് ഓർപ്പിപ്പാനും നിങ്ങളെല്ലാവരെയും ശക്തിപ്പെടുത്തുവാനും ആഗ്രഹിക്കുകയാണ്. ഇതിൻ്റെ പശ്ചാത്തലം എന്നേക്കാൾ കൂടുതൽ ഒരുപക്ഷെ ശ്രോതാക്കളായിരിക്കുന്ന വ്യക്തികൾക്ക് അറിയുവാൻ സാധ്യതയുണ്ട്. റോമൻ ഗവൺമെൻറ്റിൻ്റെ രഹസ്യ കാവലിൽ പട്ടാളത്തിൻ്റെ അകമ്പടിയിൽ, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ക്വാറന്റൈൻ അവസ്ഥയിൽ ഈ ലേഖന കർത്താവ് ആയിരിക്കുന്നു. എന്നാൽ ലേഖന കർത്താവ് ഏറ്റവും പ്രിയപ്പെടുന്ന എപ്പഫ്രാദിത്തോസ് എന്ന ഒരു മനുഷ്യൻ്റെ കൈയാൽ ഫിലിപ്പ്യ സഭ തനിക്ക് നൽകിയ ആത്മീക കൂട്ടായ്മ സ്വീകരിച്ച് ഫിലിപ്പ്യ സഭയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് എഴുതുന്ന ഒരു കത്താണ് ഈ ലേഖനത്തിൻ്റെ പ്രധാനപ്പെട്ട ഉള്ളടക്കം എന്നുള്ളത്. പൂന്തോട്ടത്തിൽ ചാരികസേരയിൽ ഇരുന്നു കൊണ്ട് എഴുതിയ ഒരു കത്തല്ല ഈ ലേഖനം. കഷ്ടതയിലും കഠിന ശോധനയിലും മഹാപീഡനത്തിലും പരിഹാസത്തിലും ഏകാന്തതയിലും കണ്ണുനീരിലും മരണത്തിൻ്റെ താഴ്വരയിലും പ്രായാധിക്യത്താലുള്ള ക്ഷീണത്താലും ഈ ലേഖനകർത്താവ് ആയിരിക്കുന്നു. എന്നാൽ ഈ അവസ്ഥയിലും താൻ പറയുന്നത്
കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ വാക്യത്തിന് മൂല്യമുള്ളത്, അതുകൊണ്ടാണ് ഈ വാക്യത്തിന് അത്രത്തോളം ഘനമുള്ളത് എന്ന് നാം ആദ്യമേ മനസ്സിലാക്കിയിരിക്കേണ്ടത് ആവശ്യമാണ്. എങ്ങനെ നമുക്ക് കർത്താവിൽ സന്തോഷിപ്പാനായിട്ട് സാധിക്കും? മൂന്ന് കാരണങ്ങൾ വേഗം നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, എന്തുകൊണ്ട് എനിക്ക് സന്തോഷിപ്പാനായിട്ട് കഴിയുന്നു? 4:6-7 വാക്യം ഒന്ന് വായിപ്പാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തു യേശുവിങ്കൽ കാക്കും. ദൈവത്തിന് സ്തോത്രം. എന്തുകൊണ്ട് സന്തോഷിപ്പാൻ സാധിക്കുന്നു എന്നുള്ളതിന് ഉത്തരമാണ്, ദൈവീക സമാധാനം നമ്മിൽ ഉള്ളതിനാൽ നമുക്ക് സന്തോഷിപ്പാൻ സാധിക്കണം. ഒരു ദൈവമകന് അല്ലെങ്കിൽ മകൾക്ക് ഏത് പ്രതികൂല സാഹചര്യത്തിലും സന്തോഷിപ്പാൻ സാധിക്കുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം ദൈവത്തിൻ്റെ സമാധാനം അവനിലുണ്ട് എന്നുള്ളതാണ്. എന്നാൽ വളരെ ദുഃഖത്തോടെ പറയട്ടെ, ദൈവിക സമാധാനം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. എന്നാൽ തന്നെയും പലർക്കും ഈ ദൈവിക സമാധാനം ഈ ദിവസങ്ങളിൽ, ഈ പ്രതികൂല അവസരങ്ങളിൽ അനുഭവിപ്പാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ദുഃഖത്തോടെ നാം ചിന്തിക്കേണ്ട ഒരു കാര്യം. ദൈവം തൻ്റെ സമാധാനം നമ്മിൽ തന്നിട്ടുണ്ട് എങ്കിൽ തന്നെയും എന്തുകൊണ്ട് ഇന്ന് പലർക്കും ഇത് അനുഭവിപ്പാനായിട്ട് സാധിക്കുന്നില്ല? അതിൻ്റെ കാരണമാണ് 6 വാക്യത്തിൽ പറയുന്നത്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. മനുഷ്യൻ്റെ വിചാരമാണ് മനുഷ്യനെ ഇന്ന് അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ടാണ് മനുഷ്യന് സന്തോഷിപ്പാനായിട്ട് സാധിപ്പാൻ ഇടവരാത്തത്. നമ്മൾ വിചാരപ്പെടുന്നതിനെക്കുറിച്ച് ഒരു കണക്ക് ഒരു പുസ്തകത്തിൽ നിന്ന് വായിപ്പാൻ ഇടയായിട്ട് തീർന്നു. 40% മനുഷ്യൻ വിചാരപ്പെടുന്നത് ഒരിക്കലും സംഭവിപ്പാൻ സാധ്യതയില്ലാത്ത വിഷയങ്ങളെക്കുറിച്ചാണ്. 30% വിഷയങ്ങൾ കഴിഞ്ഞ കാലത്ത് സംഭവിച്ച വിഷയങ്ങളെക്കുറിച്ചാണ്. ഇതിൽ 12% വിഷയങ്ങൾ മറ്റുള്ളവരുടെ വിമർശനങ്ങളിൽ നിന്ന് വരുന്നത് കൊണ്ടുള്ള വിചാരമാണ്. ഇതിൽ 10% ആരോഗ്യപരമായ കാര്യങ്ങളെ ഓർത്തുകൊണ്ടുള്ള വിചാരപ്പെടലാണ്. എന്നാൽ 8% മാത്രമേ യഥാർത്ഥമായ പ്രശ്നങ്ങളെ ചൊല്ലി മനുഷ്യൻ വിചാരപ്പെടുന്നുള്ളൂ. എത്ര ദയനീയമായ ഒരു കണക്കാണ് ഇപ്പോൾ കേട്ടതല്ലേ? എന്നാൽ ഒരു കാര്യം സത്യമാണ് കേട്ടോ, ഈ ദിവസങ്ങളിൽ മനുഷ്യൻ കൂടുതലായി പല വിഷയങ്ങളെ ചൊല്ലി വിചാരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ചിലർക്ക് ജോലി നഷ്ടപ്പെട്ടു, ചിലരുടെ ബിസിനസ് തകർന്ന് തരിപ്പണമായി, പല കുഞ്ഞുങ്ങളുടെയും വിദ്യാഭ്യാസത്തിന് മുടക്കം സംഭവിച്ചു, പലരുടെയും പ്രതീക്ഷകൾ അസ്തമിച്ചു, വ്യാകുലപ്പെടാതെ തരമില്ല. അങ്ങനെ വളരെയേറെ പ്രയാസങ്ങളിലൂടെയാണ് മനുഷ്യൻ ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ദൈവവചനം നമ്മളോട് പറയുന്നു, ദൈവത്തിൻ്റെ സമാധാനം നമ്മളിലുണ്ട്, അതുകൊണ്ട് നാം ആരും വിചാരപ്പെടേണ്ട ആവശ്യമില്ല, ക്രിസ്തുവിൽ സന്തോഷിക്കുക എന്ന് ഈ ലേഖനകർത്താവ് നമ്മെ ഓർപ്പിക്കുകയാണ്. ഈ ലഘു സന്ദേശം കേൾക്കുന്നവരോടായിട്ട് ഇങ്ങനെ പറയട്ടെ, ദൈവവചനത്തിൽ ആശ്രയിച്ച് നാം ജീവിക്കേണ്ടത് ആവശ്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ആഞ്ഞടിക്കുന്ന ഒരു പ്രശ്നത്തെയും ചൊല്ലി നിങ്ങൾ വിചാരപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾ പതറിപ്പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിമിഷം തോറും നേരിടുന്ന
എല്ലാ പ്രശ്നങ്ങളെക്കാളും പോരാട്ടങ്ങളെക്കാളും വലിയവനാണ് ഞാനും നിങ്ങളും വിശ്വസിക്കുന്ന സ്വർഗത്തിലെ ദൈവം. പ്രശ്നങ്ങളെ പരിഹരിപ്പാൻ നമ്മുടെ ദൈവത്തിന് സാധിക്കും. ദൈവത്തിന് സ്തോത്രം. ഒന്ന് പത്രോസിൻ്റെ ലേഖനം 5:7 പറയുന്നു, അവൻ നിങ്ങൾക്കായി കരുതുന്നവനാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. മത്തായിയുടെ സുവിശേഷം 6:25 പറയുന്നു, എന്തു തിന്നും എന്തു കുടിക്കും എന്ന് നിങ്ങളുടെ ജീവനായിക്കൊണ്ടും എന്ത് ഉടുക്കുമെന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത്. ദൈവവചനം നമ്മെ ഓർപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഒന്ന് ഓർപ്പിച്ചത്, എന്തുകൊണ്ട് സന്തോഷിപ്പാനായിട്ട് സാധിക്കുന്നു? അതിനുത്തരം, ദൈവത്തിൻ്റെ സമാധാനം നമ്മിലുണ്ട്. ആ സമാധാനത്താൽ ഈ ദിവസങ്ങളിൽ ഈ പ്രബോധനം കേൾക്കുന്ന എല്ലാവരെയും ദൈവം നിറയ്ക്കുമാറാകട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് ഈ എളിയവന് ഉള്ളത്. രണ്ടാമതായി പറയുവാൻ ആഗ്രഹിക്കുന്നത്, എന്തുകൊണ്ട് നിങ്ങൾക്ക് സന്തോഷിപ്പാനായിട്ട് കഴിയുന്നു? 4:13 ഇങ്ങനെയാണ് പറയുന്നത്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു. ഈ വാക്യം വായിക്കുമ്പോൾ തന്നെ ഹൃദയത്തിലൊരാവേശം അറിയാതെ തിരതള്ളുകയാണ്. ഈ വാക്യം വായിക്കുമ്പോൾ ഒരു അഭിനിവേശം കർത്താവിൻ്റെ വേല ചെയ്യുവാനായിട്ട് നമ്മെ തോന്നിപ്പിക്കുകയാണ്. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം, ദൈവീക ശക്തി നമ്മിൽ ദൈവം നൽകിയത് കൊണ്ട് സന്തോഷിപ്പാനായിട്ട് സാധിക്കണം. എത്രയോ അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്യമാണ്. ഒരു വിശ്വാസിക്ക് സന്തോഷിപ്പാനായിട്ട് സാധിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണം അവൻ ദൈവീക ശക്തിയിൽ ആശ്രയിക്കുമ്പോഴാണ്. ഇന്ന് വർത്തമാന പത്രങ്ങളും ടെലിവിഷനുകളും വാർത്താ ചാനലുകളും ഒക്കെ മാറി മാറി കാണുമ്പോൾ മനുഷ്യൻ്റെ ശക്തി പരാജയപ്പെടുന്ന ഒരു ദയനീയമായ ചിത്രങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ്റെ ആൾബലവും സാമ്പത്തിക ശക്തിയും എല്ലാ മനുഷ്യൻ്റെ കഴിവുകളും തകർന്ന് തരിപ്പണമായിരിക്കുന്നു. എല്ലാ മനുഷ്യരും ഒരുപോലെ സമ്മതിക്കുന്ന അല്ലെങ്കിൽ പരാജയം അനുഭവിച്ച് അവർ നിൽക്കുകയാണ്. എല്ലാ മനുഷ്യരും ഒരുപോലെയാണ് എന്ന് കൊറോണ കാലം നമ്മെ ഓരോരുത്തരെയും പഠിപ്പിച്ചു. എല്ലാവരും ഈ മഹാമാരിക്ക് മുമ്പിൽ പകച്ചു നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് ഇന്ന് മനുഷ്യന് അറിയാതെ നിൽക്കുന്നു. വൈദ്യശാസ്ത്രം പരാജയപ്പെട്ടിരിക്കുകയാണ്. അതൊന്നുമല്ല എന്ന് സമ്മതിച്ചിരിക്കുകയാണ്. ആരോഗ്യ സംഘടനകളൊക്കെ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത് എന്നറിയുവാൻ പാടില്ലാതെ നിൽക്കുന്നു. ലോകത്തിലെ പേരുകേട്ട പട്ടണങ്ങളൊക്കെ ഇന്ന് വിജനമായി തീർന്നിരിക്കുന്നു. ആയിരക്കണക്കിന് ആളുകൾ കൂടുന്ന തെരുവുകൾ, പട്ടണങ്ങൾ, മാളുകൾ ഇതൊക്കെ ശൂന്യമായി തീർന്നിരിക്കുന്നു. എന്തൊരു ദുരവസ്ഥയാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നതും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും. എന്താ ഇതൊക്കെ തെളിയിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? മനുഷ്യൻ്റെ ശക്തി പരാജയപ്പെട്ടിരിക്കുന്നു. മനുഷ്യൻ നിസ്സഹായനായി തീർന്നിരിക്കുന്നു. എന്നാൽ സന്തോഷിപ്പാനായിട്ടൊരു ക്രിസ്തു ഭക്തന് സാധിക്കണം. അതിൻ്റെ കാരണം ദൈവീക ശക്തി അവനിൽ പകർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ലഘു സന്ദേശം കേൾക്കുന്നവരോടായി ഞാൻ പറയട്ടെ, സന്തോഷിപ്പാനായിട്ട് നമുക്ക് സാധിക്കണം. ദൈവീക ശക്തി നമ്മിൽ പകർന്നിരിക്കുന്നു. അതുകൊണ്ട് നാം സകലത്തിലും മതിയാകുന്നു എന്ന് പറയണം. മൂന്നാമതായി ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്,
എന്തുകൊണ്ട് കർത്താവിൽ സന്തോഷിപ്പാനായിട്ട് സാധിക്കണം? നാലാം അധ്യായം 15 മുതൽ 19 വരെയുള്ള വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസിൻ്റെ ജീവിത സാക്ഷ്യമാണ് കാണുന്നത്. ദൈവം തന്നെ പുലർത്തിയ വഴികളെക്കുറിച്ചാണ് താൻ ഇവിടെ വിവരിക്കുന്നത്. ആ വാക്യം ഒന്ന് വായിക്കാൻ ഇടയായിത്തീരുന്നു. ഫിലിപ്പരെ, സുവിശേഷ ഘോഷണത്തിൻ്റെ ആരംഭം മുതൽ ഞാൻ മക്കദോനിയിൽ നിന്ന് പുറപ്പെട്ടാരെ, നിങ്ങൾ മാത്രമല്ലാതെ ഒരു സഭയും വരവ് ചെലവ് കാര്യത്തിൽ എന്നോട് കൂട്ടായ്മ കാണിച്ചില്ല എന്ന് നിങ്ങളും അറിയുന്നു. തെസലോനിക്കയിലും എൻ്റെ ബുദ്ധിമുട്ട് തീർപ്പാൻ നിങ്ങൾ ഒന്ന് രണ്ടു വട്ടം അയച്ചു തന്നുവല്ലോ. ഞാൻ ദാനം ആഗ്രഹിക്കുന്നു എന്നല്ല, നിങ്ങളുടെ കണക്കിലേക്ക് ഏറുന്ന ഫലമത്രേ അന്വേഷിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. തൻ്റെ കാരാഗ്രഹ ജീവിതത്തിൽ പ്രതീക്ഷയ്ക്കുപരിയായി തനിക്ക് ദാനങ്ങൾ ലഭിപ്പാൻ ഇടയായിട്ട് തീർന്ന ഒരനുഭവത്തെക്കുറിച്ചാണ് ഇവിടെ താൻ ഓർപ്പിക്കുന്നത്. എപ്രഫ്രാദിത്തോസ് മുഖാന്തരം തനിക്ക് ലഭിച്ച സാമ്പത്തിക കൂട്ടായ്മ അത് ദൈവീക സഹായമായി താൻ കണക്കാക്കി എന്ന് താൻ ഇവിടെ നമ്മെ ഓർപ്പിക്കുകയാണ്. സഭയുടെ സ്നേഹാർദ്രമായ ഔദാര്യമായ സാമ്പത്തിക കൂട്ടായ്മയാൽ താൻ ഒന്നിനും കുറവില്ലാത്തവനായി തീർന്നു, തികച്ചും സംതൃപ്തനായി തീർന്നു എന്നുള്ള സാക്ഷ്യം താനിവിടെ വിവരിക്കുന്നു. പ്രിയ ശ്രോതാക്കളെ, എപ്പഫ്രാദിത്തോസ് മുഖാന്തരം അപ്പോസ്തലനായ പൗലോസിൻ്റെ കുറവുകൾ നികത്തി തന്നെ പോറ്റിപ്പുലർത്തിയ ആ അനുഭവം പോലെ ദൈവം കാക്കയെ അയച്ച് ഏലിയാവിനെ പോറ്റിപ്പുലർത്തിയതുപോലെ ഇന്ന് ശ്രോതാക്കളായിരിക്കുന്ന നിങ്ങളെയും, നിങ്ങളൊരു പക്ഷേ പ്രശ്നത്തിലൂടെയും പ്രയാസങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നവരാകാം, എന്നാൽ ദൈവീക സഹായം നിങ്ങൾക്കുണ്ട് എന്നുള്ളതിനാൽ നിങ്ങൾ സന്തോഷിക്കേണ്ടത് ആവശ്യമാണ്. പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ ദൈവം നിങ്ങളെ നടത്തും. നിങ്ങൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ലാത്ത വഴികളെ അവൻ നിങ്ങൾക്കായിട്ട് തുറക്കും. അതുകൊണ്ട് ദൈവീക സഹായം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതുകൊണ്ട് ക്രിസ്തുവിൽ സന്തോഷിക്കുവാൻ ദൈവവചനം നമ്മെ ഓർപ്പിക്കുന്നു. നാലാം അധ്യായം 19 വാക്യം ഇങ്ങനെയാണ് പറയുന്നത്, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തു യേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിലുള്ള അപ്പോസ്തോലൻ്റെ സമ്പൂർണമായ വിശ്വാസം നിരാശയിൽ കഴിയുവാനല്ല ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. നമ്മുടെ എന്താവശ്യത്തിലും ദൈവീക സഹായം നമുക്കുണ്ട്. ഇന്ന് ഈ ലഘു സന്ദേശം കേൾക്കുന്നവരോടായി പറയുവാനായിട്ടുള്ള ഒരു പ്രബോധനം, കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുക എന്നുള്ളതാണ്. എങ്ങനെ നമുക്ക് സന്തോഷിപ്പാനായിട്ട് സാധിക്കും? ഒന്ന്, ദൈവീക സമാധാനം നമ്മളിലുണ്ട് എന്നുള്ളതുകൊണ്ട് സന്തോഷിക്കുക. രണ്ട്, ദൈവീക ശക്തി നമുക്കവൻ നൽകിയിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് കർത്താവിൽ സന്തോഷിക്കുക. മൂന്ന്, ദൈവീക സഹായം നമ്മളിലുണ്ട് എന്നുള്ളതുകൊണ്ട് കർത്താവിൽ സന്തോഷിക്കുക. ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രബോധനങ്ങളാൽ എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുന്ന ഏവരെയും സ്വർഗത്തിലെ ദൈവം ഈ ദിവസങ്ങളിൽ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ഈ ലഘു സന്ദേശം നിർത്തുന്നു. ദൈവ തിരുനാമം മഹത്വപ്പെടട്ടെ. ആമേൻ.